നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ബി പോസിറ്റീവിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ശ്രീലക്ഷ്മി, നമ്മുടെ ഇന്ത്യയിലെ തന്നെ ക്രിക്കറ്റ് ടീം നോക്കുകയാണെങ്കിൽ ഒരു ഏറ്റവും വലിയൊരു സ്പോർട്സ് സ്റ്റാർ എന്ന് പറയാൻ പറ്റുന്ന ആളാണ് യുവരാജ് സിംഗ്. അതെ, അപ്പൊ അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തത് ഈ അടുത്തായിരുന്നു, ഡിസംബർ 12th. ഇനി ആ ഒരു ദിവസം വേറൊരു സൂപ്പർ സ്റ്റാർ കൂടെ, രജനീകാന്ത് സാറിന്റെ ബർത്ത്ഡേ കൂടെ ആയിരുന്നു, രണ്ടുപേരും ബർത്ത്ഡേ ആയിരുന്നു ആ ഒരു ദിവസം. നമ്മള് രജനീകാന്തിനെ പറ്റി നമ്മുടെ നേരത്തെ ഒരു എപ്പിസോഡിൽ പറയുകയും ചെയ്തു. അപ്പൊ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന യുവരാജ് സിംഗിനെ പറ്റിയാണ് അല്ലെ? തീർച്ചയായിട്ടും കബീർ, നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ ഏറ്റവും വേണ്ടപ്പെടലിന് ഒഴിച്ചുകൂടാനാവാത്ത ഒരു താരം തന്നെയാണ് യുവരാജ് സിംഗ് എന്ന് പറയുന്നത്. 2000 മുതൽ അദ്ദേഹം ഇന്ത്യൻ ഏകദിന ക്രിക്കറ്റ് ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ ആയിരുന്നു അദ്ദേഹം. അപ്പൊ 2007-2008 2000 മുതൽ അദ്ദേഹം തുടങ്ങിയിരിക്കുന്ന കാലഘട്ടമായിരുന്നു. അപ്പൊ അതുപോലെ നമ്മള് നമുക്ക് വേണ്ടപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും ക്രിക്കറ്റിന്റെ ആരാധകർ കൂടി നിൽക്കുന്ന ഒരു സമയം വരുന്നത് അദ്ദേഹത്തിന്റെ എന്തെങ്കിലും പറയാൻ പറ്റും. കാരണം സച്ചിൻ കഴിഞ്ഞിട്ട് നമുക്ക് ഒരുപാട് ആളുകൾ അല്ലെങ്കിൽ ക്രിക്കറ്റ് താരങ്ങൾ നമ്മൾ ആശ്രയിക്കുന്നതെങ്കിൽ അതിൽ ഒരാൾ തന്നെയാണ് യുവരാജ് സിംഗ്. നമ്മൾ ജനങ്ങൾ അത്രയും സ്നേഹിക്കുന്നുണ്ട്, കാരണം അദ്ദേഹം ക്യാൻസർ വന്ന ആ ഒരു സമയത്തൊക്കെ തീർച്ചയായിട്ടും നമ്മള് എന്താ പറയാ, എല്ലാരും പ്രാർത്ഥിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു റിക്കവറിക്ക് വേണ്ടി, അദ്ദേഹം തിരിച്ച് ക്രിക്കറ്റിലേക്ക് വരാൻ വേണ്ടി. തീർച്ചയായിട്ടും ആ റിക്കവറി ആരും പ്രതീക്ഷിച്ച ഒരു കാര്യമല്ലായിരുന്നു. കാരണം ഭയങ്കര ശ്വാസകോശത്തിലുണ്ടായിരുന്നുള്ള ആ ഒരു ക്യാൻസർ പ്രേക്ഷകർ ഒരുപാട് വിഷമിപ്പിച്ചിരിക്കുന്നു. റിക്കവറി ആരും പ്രതീക്ഷിച്ച ഒരു കാര്യമല്ല. പക്ഷേ പിന്നീട് ശ്രീലങ്കയായിട്ടുള്ള ഒരു മത്സരത്തിലാണ് പിന്നീട് അദ്ദേഹം ആ ഒരു നമ്മുടെ കാഴ്ചക്ക് മുമ്പിൽ അദ്ദേഹം വന്നത്. അപ്പൊ എന്തായാലും നമ്മൾ യുവരാജ് സിംഗിനെ പറ്റിയായിരിക്കും ഇന്ന് സംസാരിക്കുന്നത്. അപ്പൊ അതിന് മുന്നേ നമുക്ക് ഇന്നത്തെ പ്രോഗ്രാം തുടങ്ങുമ്പോഴത്തേക്ക് നല്ലൊരു പാട്ട് കേട്ടിട്ട് ഇന്നത്തെ പ്രോഗ്രാം തുടങ്ങാം. അപ്പൊ നമുക്ക് കാണാം നമ്മുടെ ആദ്യത്തെ സെഗ്മെന്റ് ശുഭസംഗീതം. സീതയെ വേർപ്പെട്ട ശ്രീരാമനു രാധയെ കാണാത്ത മുകിൽ വർണ്ണനു നീ സീതയെ വേർപ്പെട്ട ശ്രീരാമനു ഗന്ധർവ ഗായക നിന്മണി വീണയിൽ ഇന്ദിയ പസ്വരങ്ങൾ രാധയെ കാണാത്ത മുകിൽ വർണ്ണനു നീ സീതയെ വേർപ്പെട്ട ശ്രീരാമനു ധനുമാസ ചന്ദ്രിക പാൽചുരന്നു എൻ്റെ മനസ്സിൻ്റെ സ്പന്ദനങ്ങൾ പൂവണിഞ്ഞു. ധനുമാസ ചന്ദ്രിക പാൽചുരന്നു എൻ്റെ മനസ്സിൻ്റെ സ്പന്ദനങ്ങൾ പൂവണിഞ്ഞു. മണമേകി മധുതൂകി മദമണിക്കും മണമേകി മധുതൂകി മദമണിക്കും നരുമലരായ മലരെല്ലാം ഇരുത്തെടുത്തു രാധയെ കാണാത്ത മുകിൽ വർണ്ണനു നീ സീതയെ വേർപ്പെട്ട ശ്രീരാമനു കുളിർ കോരും ചിന്തകൾ ഞാൻ മുഴുകി ഒരു പുളകത്തിൻ തേൻ പുഴയ മീണൊഴുകി കുളിർ കോരും ചിന്തകൾ ഞാൻ മുഴുകി ഒരു പുളകത്തിൻ തേൻ പുഴയ മീണൊഴുകി മധുര കിനാക്കൾ തൻ നിറമിണങ്ങി മധുര കിനാക്കൾ തൻ നിറമിണങ്ങി മദനന്റെ മലരമ്പ ഞാനൊരുങ്ങി രാധയെ കാണാത്ത മുകിൽ വർണ്ണനു നീ
സീതയെ വേർപ്പെട്ട ശ്രീരാമനു ഗന്ധർവഗായക നിന്മണി വീണയിൽ ഇന്ദിയ അപസ്വരങ്ങൾ രാധയെ കാണാത്ത മുകിൽ വർണ്ണനു നീ സീതയെ വേർപ്പെട്ട സംഭവങ്ങളെ വിരൽ ചൂണ്ടുന്ന പരിപാടിയാണ് അടുത്തത്. കാണാം ചരിത്രത്തിൽ ഇന്ന്. വേൾഡ് കപ്പ് എന്ന് പറയുന്നത് ഇന്ത്യക്കാർക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു വേൾഡ് കപ്പ് ആയിരുന്നു അല്ലേ? കാരണം നമ്മുടെ ഇന്ത്യ ജയിച്ചിരുന്നു വേൾഡ് കപ്പില്. ആ വേൾഡ് കപ്പില് മാൻ ഓഫ് ദ മാച്ച് ആയിരുന്നത് യുവരാജ് സിംഗ് ആയിരുന്നു. പക്ഷെ ആ ഒരു ടൈമിൽ നമ്മൾ ആലോചിക്കേണ്ട വേറൊരു കാര്യം, അദ്ദേഹം അപ്പോഴായിരുന്നു അദ്ദേഹം ക്യാൻസർ എന്നൊരു രോഗം അദ്ദേഹത്തെ പിടികൂടിയത്. പക്ഷെ ഒരിക്കലും അതിൽ തളരാതെ നമ്മൾ ഇന്ത്യ ജയിക്കണം എന്നുള്ള ആ ഒരു വിശ്വാസത്തിന് വേണ്ടിയിട്ട് വളരെ പൊരുതി ഫൈറ്റ് ചെയ്തു എന്ന് തന്നെ നമുക്ക് പറയാം. ഒരിക്കലും ഒരു സ്റ്റേജിൽ പോലും നമുക്ക് തോന്നിയില്ല ഒരു അസുഖത്തിൽ നിന്ന്, അത് ഇത്രയും വലിയൊരു അസുഖം സഫർ ചെയ്യുന്ന ഒരാളാണ് നമ്മുടെ മുമ്പിൽ വെച്ച് ഇത്രയും നന്നായി മനോഹരമായി കളിക്കുന്ന. തീർച്ചയായും സത്യം പറഞ്ഞാൽ അത് ക്രിക്കറ്റുമായിട്ട് മല്ലിടുന്ന ഒരു കാര്യമല്ല, അത് രോഗവുമായിട്ട് മല്ലിടുന്ന ഒരു കാര്യം തന്നെ യുവരാജ് സിംഗ് നടത്തിയത്. കാരണം അത്രത്തോളം ആരാധകർ വിഷമിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് അദ്ദേഹത്തെ റിക്കവറിക്ക് വേണ്ടിയിട്ട്. പക്ഷെ എന്നാലും അതൊന്നും ഒരു പ്രശ്നമേ അല്ല, അല്ലെങ്കിൽ ക്യാൻസർ എന്നുള്ളൊരു വിഷയമല്ല, അതെന്റെ ജീവിതത്തിൽ വരും പോകും എന്നുള്ള രീതിയിലാണ് സ്വന്തം രാജ്യത്തിന് വേണ്ടി അത്രയും വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്ത ഒരു വ്യക്തിയും കൂടെ ആയിരുന്നു അദ്ദേഹം. അപ്പൊ ഇതേപോലെ രോഗങ്ങളൊക്കെ വരുമ്പോൾ എങ്ങനെ അതിൽ നിന്ന് രക്ഷ നേടാം എന്നുള്ളതിനെ പറ്റി നിങ്ങൾക്ക് കൂടുതൽ അവബോധം തരാൻ വേണ്ടിയിട്ട് നമുക്ക് കാണാം നമ്മുടെ അടുത്ത സെഗ്മെന്റ്, ഡോക്ടർ മാർത്താണ്ഡപിള്ള അവതരിപ്പിക്കുന്ന ഫാമിലി ഡോക്ടർ. ഫാമിലി ഡോക്ടർ പരിപാടിയിലേക്ക് പ്രേക്ഷകർക്ക് സ്വാഗതം. അപസ്മാര രോഗം ഇപ്പോൾ ചികിത്സ എന്ന് പറയുന്നത് ഏകദേശം പൂർണ്ണമായിട്ടും ചികിത്സിച്ച് മാറ്റാവുന്ന രോഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പുതിയതായിട്ട് ഏറെ മരുന്നുകൾ ഈ ചികിത്സയ്ക്ക് വേണ്ടി ഇപ്പോൾ ലഭ്യമാണ്. എന്നാൽ പോലും ഒരു 85% രോഗികൾ ഒരു 5 വർഷം തുടർച്ചയായിട്ട് ജന്നി വന്നാലും വന്നില്ലെങ്കിലും മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും 85% രോഗികൾ. പക്ഷേ ഒരു 15% രോഗികളിൽ പലപ്പോഴും 2-3 മരുന്നുകളിൽ കൂടുതൽ കഴിച്ചാൽ പോലും നിയന്ത്രണം കിട്ടാൻ ബുദ്ധിമുട്ടായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഈ രോഗികൾക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ശസ്ത്രക്രിയ വഴി ഇതിലും 1%, 10% എങ്കിലും രോഗികളെ ശസ്ത്രക്രിയ വഴി നമുക്ക് സുഖപ്പെടുത്തിയെടുക്കാൻ സാധിക്കുന്നുള്ളതാണ് പറയാൻ പറ്റുന്നത്. ഈ മരുന്ന് കഴിക്കുന്നവരിൽ തന്നെ 85% നമുക്ക് മാറ്റാം എന്ന് പറയുമ്പോൾ തന്നെ ഈ മരുന്ന് കഴിക്കുമ്പോൾ തന്നെ ഈ പല മരുന്നുകളും പലർക്കും ഒത്തുപോകാത്തതുകൊണ്ട് അതിന് അലർജി വരുന്നു, അതല്ലെങ്കിൽ മരുന്ന് കഴിക്കുമ്പോൾ അമിതമായിട്ടുള്ള ക്ഷീണം, ഇതുപോലുള്ള പല കാരണങ്ങളുണ്ടും പല രോഗികളും മരുന്ന് തുടർന്ന് കഴിക്കാതിരിക്കുന്ന സാഹചര്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ അതുപോലുള്ള രോഗികളിലും ചിലപ്പോൾ ശസ്ത്രക്രിയ ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ശസ്ത്രക്രിയ എന്ന് പറയുമ്പോൾ എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്? തലച്ചോറിൻ്റെ പ്രവർത്തനം നമുക്കറിയാമല്ലോ, ലക്ഷക്കണക്കിനുള്ള കോശങ്ങൾ അതിൽ തമ്മിൽ തന്നെ ഉള്ള ബന്ധങ്ങൾ ഒരു 5000-ൽ പരം ഒരു കോശവും മറ്റൊരു കോശവും ഒക്കെ ആയിട്ട് ബന്ധങ്ങളുള്ള ഒരു അവയവമാണല്ലോ തലച്ചോറ്. അപ്പോൾ ഈ അവസ്മാരെന്ന് പറയുന്നത് ഈ തലച്ചോറ് പ്രവർത്തിക്കുന്നത് ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി എന്ന് നമ്മൾ പറയും, ആ ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി കൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ മാലപ്പടക്കം കത്തിക്കുന്ന പോലെ ഒരു ഭാഗത്ത് കത്തിച്ച് വിട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവിടെ അമിതമായിട്ടുള്ള ഒരു ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി വന്നു കഴിഞ്ഞാൽ അത് തുരുതരെ തലച്ചോറ മുഴുവനും ബാധിക്കത്തക്ക വിധത്തിൽ അത് വ്യാപിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോഴാണ് രോഗി അബോധാവസ്ഥയിൽ പോകുന്നു, കൈയും കാലും നിയന്ത്രണമില്ലാതെയുള്ള ചലനങ്ങൾ വായിൽ നിന്ന് ഒരയും പതയും വരുന്നുണ്ട്, അങ്ങനെ മിനിറ്റുകൾ നീണ്ടു നിൽക്കുന്ന
കാണാൻ തന്നെ നമുക്ക് ഭീകരമായിട്ടുള്ള ഒരു രംഗം ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ മാലപ്പടക്കം പോലെ തുടങ്ങി വെച്ചത് തുടർത്തു വിട്ടത് അങ്ങനെ വ്യാപിക്കാതിരിക്കാൻ നമുക്ക് ശസ്ത്രക്രിയ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് അത് തമ്മിലുള്ള ബന്ധം വിടർത്താനുള്ള ശസ്ത്രക്രിയയുണ്ട്. പിന്നെ ചില ഭാഗങ്ങൾ നമ്മൾ അവസ്മാരം എന്ന് പറയുന്നത് തലച്ചോറിൻ്റെ പല രോഗങ്ങളും അവസ്മാരമായിട്ട് വരാം. തലയിലെ രക്തസഞ്ചാരക്കുറവ്, തലച്ചോറിനകത്തുണ്ടാകുന്ന രക്തക്കട്ടി, അല്ലെങ്കിൽ അതല്ലാതെ തന്നെ ഉണ്ടാകുന്ന മുഴകൾ, അർബുദം, പഴുപ്പ്, ഇതുപോലെ പല കാരണങ്ങളുകൊണ്ടും നമുക്ക് അവസ്മാര രോഗം ഉണ്ടാകാം. അത് ഒരു രോഗലക്ഷണമാണല്ലോ. പക്ഷേ ഈ ഇതുപോലുള്ള ഒന്നും തന്നെ ഇല്ലാത്ത രോഗികളെ പറ്റിയാണ് ഇപ്പോൾ പറയുന്നത്. അങ്ങനെയുള്ള രോഗിക്കാണ് എന്ത് ശസ്ത്രക്രിയ ചെയ്യാൻ പറ്റും എന്നുള്ളത് പരിശോധിക്കുന്നത്. അപ്പോൾ ഒന്ന്, ഇങ്ങനെ നീണ്ട് അത് വ്യാപിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശസ്ത്രക്രിയ, അത് മുറിച്ച് വിടുന്ന വിധത്തിലുള്ള ശസ്ത്രക്രിയ, അതൊന്ന് ചെയ്യാൻ പറ്റും. മറ്റത്, ഇത് എവിടെ നിന്ന് ഉത്ഭവിക്കുന്നു ആ ഭാഗം നീക്കം ചെയ്യുക എന്നുള്ളതാണ്. അത് എല്ലാ ഭാഗത്തിലും നമുക്ക് പോയി ഈ ശസ്ത്രക്രിയ ചെയ്യാൻ പറ്റില്ല. കാരണം സംസാരത്തിനെ നിയന്ത്രിക്കുന്ന ഒരു ഭാഗത്ത് നിന്നാണ് ഈ അവസ്മാരം ഉത്ഭവിക്കുന്നു എന്ന് കാണുകയാണെങ്കിൽ അവിടെ പോയി നമുക്കൊരു ഓപ്പറേഷൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവിടെ നമുക്ക് ചെയ്യാവുന്നത് ഈ ഭാഗവും മറ്റുള്ള തലച്ചോറുമായിട്ടുള്ള ബന്ധം വിടർത്തുക എന്നുള്ളതാണ് ശസ്ത്രക്രിയ വഴി. പക്ഷേ ചില ഭാഗങ്ങളുണ്ട് തലച്ചോറിൻ്റെ, നമ്മൾ ഒരു ഭാഗം എടുത്ത് മാറ്റിയാൽ പോലും സാധാരണയുള്ള നമ്മുടെ പ്രവർത്തനങ്ങളൊന്നും ബാധിക്കുന്നില്ല എന്നുള്ളതാണ്. സംസാരമോ ചലനങ്ങളോ ബുദ്ധിപരമായിട്ടുള്ള പ്രവർത്തനങ്ങളോ ഒന്നും തന്നെ ബാധിക്കുന്നില്ല. അപ്പം അങ്ങനെയുള്ള ഭാഗത്ത് നിന്നാണോ ഇത് ഉത്ഭവിക്കുന്നു എന്നുള്ളത് നമ്മുടെ EEG എന്ന് പറയുന്ന ടെസ്റ്റുകൾ, വേറെ പല ടെസ്റ്റുകൾ മുഖാന്തരം നമുക്കറിയാൻ പറ്റും. അങ്ങനെ മനസ്സിലാക്കിക്കഴിഞ്ഞാൽ നമുക്ക് എടുത്തു മാറ്റാവുന്ന തലച്ചോറിൻ്റെ ഭാഗമാണെങ്കിൽ അത് നമുക്ക് എടുത്തു മാറ്റാം. അങ്ങനെ തന്നെ അവസ്മാര രോഗം നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. മൂന്നാമതായിട്ടുള്ളത്, ഈ തലച്ചോറിൻ്റെ ചില ഭാഗങ്ങളിൽ നിന്നും അമിതമായിട്ടുള്ള ഈ ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി, ഊർജം കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ആണല്ലോ അമിതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ. അപ്പോൾ ആ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ തലച്ചോറിൻ്റെ ചില മറ്റ് ഭാഗങ്ങൾക്ക് ഉള്ള കഴിവുണ്ട്. അപ്പോൾ അങ്ങനെ കഴിവുള്ള ഭാഗങ്ങളെ നമ്മൾ ഇലക്ട്രോഡ് മുഖേനയും മറ്റും അതിൻ്റെ പ്രവർത്തനം കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ പ്രവർത്തനം കൂടുമ്പോൾ ഇതുപോലുള്ള അമിതമായിട്ടുള്ള ഊർജ ഉൽപ്പാദനവും ഈ അവസ്മാരം ഉണ്ടാകാനുള്ള സാധ്യതകൾ കുറയുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ മൂന്ന് വിധത്തിലാണ് നമുക്ക് ശസ്ത്രക്രിയ ചെയ്യാവുന്നത്. പക്ഷേ ഇതെങ്ങനെ നമ്മൾ ഏത് രോഗിക്ക് ശസ്ത്രക്രിയ ചെയ്യാം എന്നെങ്ങനെ നിർണ്ണയിക്കും എന്നുള്ളതാണ്. സാധാരണഗതിയിൽ മരുന്നിൽ നിയന്ത്രണമില്ലാത്ത ഒരു അവസ്മാരം എന്ന് പറയണമെങ്കിൽ രണ്ട് മരുന്നിൽ കൂടുതൽ രോഗി കഴിക്കുന്നു, 2 വർഷം വരെ കഴിക്കുന്നുണ്ട്, എന്നിട്ടും മാസം തോറും 2 തവണയ്ക്ക് കൂടുതൽ അവസ്മാര രോഗം ഉണ്ടാകുന്നു. അങ്ങനെയുള്ള രോഗിക്ക് പലപ്പോഴും മരുന്നിൽ നമുക്ക് നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇതുപോലുള്ള രോഗികളിൽ തലച്ചോറിൻ്റെ ഒരു MRI സ്കാനോ മറ്റോ ചെയ്യുകയാണെങ്കിൽ അതിലും ചെറിയ ചെറിയ തോതിലുള്ള വ്യത്യാസങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. ചെറിയ തഴമ്പ് കാണും, അല്ലെങ്കിൽ തലച്ചോറിൻ്റെ ഭാഗങ്ങളുടെ വളർച്ചയിലുള്ള കുറവ് കാണും, അല്ലെങ്കിൽ ചെറിയ ചെറിയ മുഴകൾ, ഇതൊക്കെ കാണാം. അപ്പോൾ അങ്ങനെയുള്ള രോഗികളിൽ നമുക്ക് ശസ്ത്രക്രിയ ചെയ്യാൻ പറ്റും. മൊത്തത്തിൽ അവസ്മാര രോഗം ഇപ്പോൾ നമുക്ക് അത് നിയന്ത്രിക്കാനും പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനുള്ള മരുന്നുകൾ വളരെയേറെ ഉണ്ട്. അതിലേതെങ്കിലും ഒരു മരുന്ന് കൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും ഫലപ്രദമായിട്ട് നിയന്ത്രിക്കാൻ പറ്റും. എന്നാൽ പോലും 15% ആളുകൾക്ക് അത് നിയന്ത്രിക്കാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ അവരെ തന്നെ ശസ്ത്രക്രിയ മൂലം നമുക്ക് രോഗത്തിൽ നിന്നും വിമുക്തി കിട്ടാനുള്ള സാഹചര്യങ്ങളും സാധ്യതകളും ഏറെയുണ്ട് എന്നുള്ളതാണ്. ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ തളരുന്നവരാണ് നമ്മൾ പലരും, അല്ലാതെ പക്ഷെ അതിനെയൊക്കെ ഇങ്ങനെ ഓവർകം ചെയ്ത് പോവാം എന്നുള്ള ചിലർ ആളുകൾ മാത്രമുണ്ട്. അതിലൊരു എക്സാമ്പിളാണ് നമ്മുടെ യുവരാജ് സിംഗ് എന്ന് പറയുന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞു, ക്യാൻസർ പോലത്തെ ഒരു മാറാരോഗം എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം പലപ്പോഴും നമ്മുടെ ആത്മവിശ്വാസം പോകുന്നതുകൊണ്ട് തന്നെ ഇനി അതിനെ അതിജീവിക്കാൻ പലർക്കും കഴിയാറില്ല. പക്ഷെ അങ്ങനത്തെ ഒരു രോഗത്തിനെ നേരിട്ട് അതിൽ നിന്ന് വിജയിച്ച് വന്ന ഒരു വ്യക്തിയാണ് യുവരാജ് സിംഗ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇപ്പൊ ഒരു വഴിത്തിരിവായിട്ട് നിൽക്കുന്ന അദ്ദേഹത്തിന്റെ കല്യാണം, അദ്ദേഹം കല്യാണം കഴിഞ്ഞത്, അപ്പൊ ആരാധകർ കുറച്ചും കൂടെ ഒരു ഇംപ്രഷനായി മാറി സന്തോഷത്തിൽ ഇരിക്കുകയാണ്. എന്തായാലും ക്യാൻസറിനെ അതിജീവിച്ചു കഴിഞ്ഞു
ഇനിയിപ്പോ എന്തായാലും അതുപോലെ തന്നെ ക്യാൻസർ കഴിഞ്ഞിട്ടും അദ്ദേഹം തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഐ പി എല്ലിൽ ഏറ്റവും ഹയസ്റ്റ് പെയ്ഡ് ആയിട്ടുള്ള ഒരു സെലിബ്രിറ്റി ക്രിക്കറ്ററും കൂടെയാണ് അദ്ദേഹം ഐ പി എൽ വന്നപ്പോഴത്തേക്കും. അപ്പൊ എന്തായാലും ഒരുപാട് പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പിന്നെയും വരുന്നുണ്ട്, ഇനിയും വരട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവ്നെസ് നിറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെഗ്മെന്റ് ആണ് നമ്മൾ അടുത്തതായി കാണാൻ പോകുന്നത്. നമുക്ക് കാണാം പ്രവീൺ പരമേശ്വരൻ അവതരിപ്പിക്കുന്ന വഴിത്തിരിവ്. ഒരു കൂട്ടം ചെറുപ്പക്കാർ ജീവിതത്തിന് വല്ലാത്ത രീതിയിൽ ആഘോഷിച്ചിരുന്നവർ, എന്നാൽ ആ ആഘോഷം പോലെ തന്നെ അവർ അഹങ്കരിക്കുവാനും തുടങ്ങി. തങ്ങളുടെ സമ്പത്തിൽ, കുടുംബത്തിൻ്റെ മഹിമയിൽ, വിദ്യാഭ്യാസത്തിൽ, ജീവിതത്തിലുണ്ടായിട്ടുള്ള നേട്ടത്തിൽ ഒക്കെ അവർ വല്ലാത്ത രീതിയിൽ അഹങ്കരിച്ചു. ഇതെല്ലാം ഈ ലോകത്ത് തങ്ങൾ സ്വയം നേടിയെടുത്തതാണെന്ന ചിന്തയിൽ മാത്രമാണ് അവർ ജീവിച്ചിരുന്നത്. പോകുന്നിടത്തെല്ലാം തന്നെ, യാത്ര ചെയ്യുന്നിടത്തെല്ലാം തന്നെ ആ അഹങ്കാരം പ്രകടിപ്പിക്കാനും അവർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ട്രെയിൻ യാത്രക്കിടയിലാണ് ഇത് സംഭവിച്ചത്. അവരിരിക്കുന്ന കമ്പാർട്ട്മെൻറ്റിൽ വല്ലാത്ത ബഹളത്തോടുകൂടെയാണ് അവർ സംസാരിച്ചിരുന്നത്, ആൾക്കാരുമായി ഇടപെട്ടിരുന്നത്. മറ്റാരുടെയും പ്രൈവസിയെക്കുറിച്ചോ അവരുടെ സ്വസ്ഥതയെക്കുറിച്ചോ അവരുടെ ശാന്തമായിട്ടുള്ള യാത്ര ചെയ്യുവാനുള്ള അവകാശത്തിനെക്കുറിച്ചോ ഒന്നും തന്നെ ഇവർ ഒരു തരത്തിലും ബോധവഡായിരുന്നില്ല. ആ രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഇവരുടെ അടുത്തേക്കാണ് വൃദ്ധനായ ഒരാൾ കടന്നു വന്നത്. അയാൾ ഇവരുടെ അടുത്തിരുന്നു, അയാളെയും വല്ലാത്ത രീതിയിൽ കളിയാക്കുന്ന രീതിയിലാണ് ഇവർ പെരുമാറിക്കൊണ്ടിരുന്നത്. അപ്പോൾ അദ്ദേഹം ഇവരോട് ഒന്ന് ചോദിച്ചു, നിങ്ങൾക്ക് ഒന്ന് ശാന്തമായിരുന്നുകൂടെ, എന്തിനാണ് ഇത്രയും ബഹളമയമായ രീതിയിൽ ഈ അന്തരീക്ഷത്തിനെ മാറ്റുന്നത്? അപ്പോൾ അപ്പോഴും അവർ അയാളോടും വല്ലാത്ത രീതിയിലായിരുന്നു, കയർത്തായിരുന്നു സംസാരിച്ചു കൊണ്ടിരുന്നത്. എന്നിട്ട് അവർ ഒരു കാര്യം കൂടെ പറഞ്ഞു, ഈ ലോകത്ത് തങ്ങൾ നേടിയതെല്ലാം ഒറ്റയ്ക്ക് നേടിയെടുത്തതാണ്, സ്വന്തം പ്രയത്നം കൊണ്ട് നേടിയെടുത്തതാണ്. അതുകൊണ്ട് തന്നെ മറ്റാരെക്കുറിച്ചും ഞങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല, മറ്റാരെക്കുറിച്ചും ഞങ്ങൾ വറീഡാകേണ്ട കാര്യവുമില്ല. എന്തിന് ഞങ്ങൾ മറ്റുള്ളവരെ കുറിച്ച് വറീഡാകണം? ഒരു പക്ഷേ നമ്മൾ ഓരോരുത്തരുടെയും മനസ്സിൽ, നമ്മൾ പലരുടെയും മനസ്സിൽ ഉണ്ടാകുന്ന ചിന്തയാണിത്. നേട്ടങ്ങൾ ഓരോന്നും നമ്മൾ സ്വയം നേടിയെടുത്തു കഴിയുമ്പോൾ ഞാൻ എന്തിന് മറ്റൊരാളെക്കുറിച്ച് ബോധറിയണം, ഞാൻ എന്തിന് മറ്റൊരാളെക്കുറിച്ച് വിഷമിക്കണം, ഞാൻ എന്തിന് മറ്റൊരാളെ കൺസിഡർ ചെയ്യണം? അവരോട് ആ വൃദ്ധൻ പറഞ്ഞ വാക്കുകൾ മറുപടി നമ്മളെ എല്ലാവരുടെയും ചിന്തയെ കാര്യമായി സ്വാധീനിക്കുന്ന ഒന്നാണ്. അദ്ദേഹം പറഞ്ഞത് ഇതാണ്, നിങ്ങൾ ഈ ലോകത്ത് ജനിച്ചു വീണതും ആദ്യമായി നിങ്ങളുടെ ഈ ലോകത്തേക്ക് സ്വീകരിച്ചതും മറ്റൊരാളാണ്. ഈ ലോകത്ത് നിന്നും നിങ്ങളുടെ ചിതയ്ക്ക് കൊള്ളിവെച്ചുകൊണ്ട് പറഞ്ഞു വിടുന്നതും മറ്റൊരാളായിരിക്കും. ഈ ലോകത്ത് ആദ്യമായി നിങ്ങൾക്ക് ഭക്ഷണം തന്നത്, വായിലേക്ക് വെച്ചു തന്നത് മറ്റൊരാളാണ്. ഈ ലോകത്ത് ആദ്യമായി ഒരക്ഷരം നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നത് മറ്റൊരാളാണ്. ഈ ലോകത്ത് ആദ്യമായി നിങ്ങൾക്ക് പണം കയ്യിലേക്ക് തന്നത് മറ്റൊരാളാണ്. ഒന്നും നിങ്ങൾ സ്വയം നേടിയെടുത്തതല്ല. നിങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായി നിങ്ങളെ നടക്കാൻ പഠിപ്പിച്ചത് മറ്റൊരാളാണ്. ഈ ജീവിതത്തിൽ ആദ്യമായും അവസാനമായും നിങ്ങളെ കുളിപ്പിക്കുന്നത്, നിങ്ങളുടെ ശരീരത്തിനെ വൃത്തിയാക്കുന്നതും മറ്റൊരാളാണ്. ഇത്തരത്തിൽ നോക്കിയാൽ സ്വന്തമായി നേടിയെടുത്തതിനും അപ്പുറത്തേക്ക് അല്ലെങ്കിൽ പതിന്മടങ്ങ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നതെല്ലാം തന്നെ മറ്റു പലരുടെയും സഹായം കൊണ്ടാണ്, മറ്റു പലരുടെയും ഇടപെടിയിൽ കൊണ്ടാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് പറയാൻ കഴിയുക ഈ ജീവിതത്തിൽ നിങ്ങളുടെ നേട്ടങ്ങളെല്ലാം ഒറ്റയ്ക്ക് നേടിയെടുത്തതാണെന്ന്? ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടതും, നമ്മളും ഒരുപാട് അഹങ്കാരത്തിൻ്റെ കീഴിൽ ജീവിക്കും, ഒരുപാട് അഹങ്കാരത്തിൻ്റെ തണലിൽ ജീവിക്കുന്നവരായിരിക്കും, മനസ്സിൽ പേറി ജീവിക്കുന്നവരായിരിക്കും. എന്നാൽ നമുക്ക് മാത്രമായിട്ട് ഈ ലോകത്തൊരു നിലനിൽപ്പില്ല എന്ന യാഥാർത്ഥ്യത്തിനെ നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ എല്ലാവരുടെയും നിലനിൽപ്പ് മറ്റ് പലരുടെയും സഹായത്താൽ, സ്വാധീനത്താൽ, നല്ല മനസ്സിനാൽ ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ ആ രീതിയിലൊരു അഹങ്കാരം മനസ്സിലേക്ക് കൊണ്ടുവരാതെ എല്ലാവരെ കുറിച്ചും നല്ലത് ചിന്തിച്ചുകൊണ്ട്, എല്ലാവരോടും നല്ല രീതിയിലുള്ള ബന്ധം പുലർത്തിക്കൊണ്ട്, ഏറ്റവും മികച്ച രീതിയിലുള്ള സാമൂഹിക ജീവിയായി മാറുവാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ആകാൻ കഴിയട്ടെ. നിങ്ങൾക്ക് ഒരുപോലെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളുമാണ് ഞങ്ങളുടെ ഈ പ്രോഗ്രാമിന്റെ എനർജി എന്ന് പറയുന്നത്. അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം ബി പോസിറ്റീവ് പനോരമ മീഡിയ, ചെട്ടിക്കുളങ്ങര, തിരുവനന്തപുരം 1, ഫോൺ നമ്പർ 0471-246-6160, ഇമെയിൽ panoramatvmedia@gmail.com. അപ്പൊ ഗോപിക, നമ്മൾ യുവരാജ് സിംഗിനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ജീവിതം നാളെ പലരുടെയും വഴിത്തിരിവായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം അല്ലേ. അപ്പൊ എന്തായാലും അദ്ദേഹത്തെ പറ്റി പറയണമെങ്കിൽ, ഒരു ഏകദിന ക്രിക്കറ്റിൽ ഒരു ഓവറിൽ 6 അടിച്ച ഒരു വലിയൊരു സംഭവം നമുക്ക് നടന്നിട്ടുള്ള ഒരു കാര്യമാണ് അല്ലെ. അത്രയും വലിയൊരു എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം നമ്മൾ ഇന്നത്തെ തലമുറയിലുള്ള ക്രിക്കറ്റ് ടീമിലെ ഒരു പ്രചോദനമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് അല്ലെ. അതെ, തീർച്ചയായിട്ടും. പിന്നെ അദ്ദേഹത്തിന്റെ അവാർഡ്സിലേക്ക് വരികയാണെങ്കിൽ,
പത്മഭൂഷൺ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അർജുന അവാർഡ്, അതായത് ഇന്ത്യയിൽ കിട്ടാവുന്ന സ്പോർട്സ് പേഴ്സൺസിന് കിട്ടാവുന്ന സെക്കൻഡ് ഹയസ്റ്റ് അവാർഡാണ് അദ്ദേഹത്തിന് തേടിയെത്തിയിരുന്നത്. അപ്പൊ അങ്ങനത്തെ ഒത്തിരി അവാർഡ്സും അദ്ദേഹത്തിന് തേടിയെത്തിയിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ ഇനിയും ഭാവിയിലും അദ്ദേഹത്തിന് ക്രിക്കറ്റിൽ സജീവമാകാൻ കഴിയട്ടെ, ഒരുപാട് അവാർഡ്സ് അദ്ദേഹത്തിന് തേടിയെത്തട്ടെ, അതേപോലെ ആരാധകരുടെ സ്നേഹവും അദ്ദേഹത്തിന് തേടിയെത്തട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. നല്ലൊരു ഹാപ്പി മാരിഡ് ലൈഫ് തന്നെ അദ്ദേഹത്തിന് ഉണ്ടാവട്ടെ എന്നും കൂടെ ആശംസിച്ചുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ വീണ്ടും കണ്ടുമുട്ടും വരേക്കും നന്ദി, നമസ്കാരം.